അസ്സലാമലൈക്കും. ബീഗം റിസ എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ 1Kയുടെ മുകളിലായി സബ്സ്ക്രൈബേഴ്സ് ഒരുപാട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എല്ലാവരും ഷെയർ ചെയ്തിട്ടും ഷെയർ ചെയ്യുന്നതിൻ്റെ കൂടെ വോയിസ് അയച്ച് എല്ലാവരും നല്ല സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതിനെല്ലാവരോടും ഞാൻ നന്ദി അറിയിക്കുകയാണ്. ഞങ്ങൾ പ്രാർത്ഥനയിൽ എപ്പോഴും നിങ്ങളെല്ലാവരും ഉണ്ടായിരിക്കും. അതുപോലെ നിങ്ങളുടെ പ്രാർത്ഥനയും സപ്പോർട്ട് ഞങ്ങൾക്ക് എപ്പോഴും ഉണ്ടായിരിക്കണം. വീഡിയോസ് കാണുന്നവർ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ടൊന്ന് കാണാൻ ശ്രമിക്കണേ. വാച്ച് അവർ കുറവാണ്. സബ്സ്ക്രൈബേഴ്സ് ഉള്ളതിനനുസരിച്ച് വാച്ച് അവർ ഇല്ല. അതെന്താണെന്ന് വെച്ചാൽ കാരണം പല ആളുകൾ പറയുന്നത് വയ്യാത്ത കുട്ടികളെ കണ്ടിരിക്കാൻ വയ്യ എന്നൊക്കെ പറയുന്നത്. അവളുടെ കളിയും ചിരിയാണ് ഞാനതിൽ വീഡിയോയിൽ ഇട്ടിട്ടുള്ളൂ. അവൾ കരയുന്ന ഒരു സമയമൊക്കെ ഉണ്ടായിരുന്നു. എപ്പോഴും കരച്ചിലൊരു ഉഷാറില്ലാതെയൊക്കെ. ആ സമയത്തു നിന്നൊക്കെ ഒരുപാട് മാറ്റമുണ്ട് എന്നുള്ളതാണ് ഞാനിതിൽ വിശ്വസിക്കുന്നത്. കാരണം എന്താ വെച്ചാൽ എനിക്കേ അറിയുള്ളൂ അവളുടെ അവസ്ഥ എന്താണെന്നുള്ളത്. അപ്പോൾ ഇപ്പം ഞാൻ ഒരുപാട് സന്തോഷത്തിലാണ്. എൻ്റെ കളിയും ചിരിയും നിങ്ങൾക്കും കൂടെ പങ്കുവെക്കുമ്പോൾ എനിക്കൊരു സന്തോഷവും സമാധാനമൊക്കെ ഉണ്ട്. അതുകൊണ്ടാണ് ഞാൻ അവളെ വീഡിയോ അങ്ങനെ ഇടുന്നത്. നിങ്ങൾ ആ വീഡിയോ 2-3 പ്രാവശ്യം ഒന്ന് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും അതിൽ അവൾ എത്രത്തോളം ഹാപ്പിയാണ് എന്നുള്ളത്. അവൾക്ക് നിങ്ങളൊക്കെ സ്നേഹവും സപ്പോർട്ടുമാണ് വേണ്ടത്. അപ്പോൾ അത് എപ്പോഴും ഉണ്ടായിരിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇന്ന് നമ്മളിവിടെ വീഡിയോ ചെയ്യുന്നത് അവൾക്ക് കൊടുക്കുന്ന ഫുഡിനെ കുറിച്ചാണ്. പല ആളുകളും ചോദിക്കുന്നുണ്ട് എന്താണ് ഐശുവിന് ഫുഡ് കൊടുക്കുന്നത്, അവൾക്ക് എന്താ കഴിക്കാൻ കൊടുക്കുന്നത് എന്നൊക്കെ ചോദിക്കാറുണ്ട്. അപ്പോൾ അതിൽ ഒരു ഫുഡ് റെസിപ്പി ഞാൻ പറഞ്ഞു തരാം. ഇപ്പോൾ 2-3 ദിവസമായിട്ട് ഐശുവിന് ശരീരത്തിൽ ഇങ്ങനെ ചുവന്ന പാടുകൾ, വായിൽ നിന്ന് ചെറിയ രീതിയിലൊക്കെ ബ്ലീഡിങ് ഒക്കെ വരുന്നുണ്ട്. അങ്ങനെ വരുന്ന സമയത്ത് അവൾക്ക് ക്യാരറ്റും ബീട്രൂട്ടും കൊടുത്താൽ കുറച്ച് മാറ്റം ഉണ്ടാവും, കുറവുണ്ടാവും. ഇതെനിക്ക് ഓസ്റ്റിയോപെട്രോസിസ് എന്നുള്ള വേറൊരു കുട്ടിയുടെ അമ്മ പറഞ്ഞു തന്നതാണ്. അങ്ങനെ കൊടുക്കുമ്പോൾ HB കൗണ്ട് ചെറിയ രീതിയിലൊക്കെ കൂടും. അതുപോലെ പ്ലേറ്റ്ലെറ്റും കുറച്ച് ചെറിയ രീതിയിലൊക്കെ കൂടും. ഒരുപാടൊന്നുമില്ല. പക്ഷേ HBയും പ്ലേറ്റ്ലെറ്റൊക്കെ ഒരു ചെറിയ രീതിയിലൊക്കെ കുറവുള്ള കുട്ടികൾക്ക് ഇത് കൊടുത്താൽ നല്ല മാറ്റം ഉണ്ടാവും. ഈ ഫുഡ് കൊടുത്തിട്ടും അവൾക്ക് മാറ്റമൊന്നും ഇല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ഹോസ്പിറ്റലിൽ പോയിട്ട് ബ്ലഡ് കയറ്റും. ഇതൊരു ഹെൽത്തി ഫുഡാണ്. 8 മാസത്തിന് ശേഷമുള്ള കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ പറ്റിയ ഫുഡാണ്. പറഞ്ഞ കുട്ടികൾക്ക് തൂക്കം കൂടാനും ബ്രെയിൻ ഡെവലപ്മെൻറ്റിനൊക്കെ ഈ ഫുഡ് കൊടുക്കുന്നത് നല്ലതായിരിക്കും. അതിന് മുമ്പ് നമുക്ക് ഐശുവിന് കുടിക്കാൻ കൊടുക്കാനുള്ള വെള്ളം ഉണ്ടാക്കണം. ഐശുവിന് തിളപ്പിച്ചാറിയ വെള്ളമാണ് കൊടുക്കാറുള്ളത്. ഈ വെള്ളം തിളപ്പിക്കുന്ന സമയത്ത് അതിൽ തുളസിയില, പനിക്കൂർക്ക ഇല, കഞ്ഞിക്കൂർക്ക എന്നൊക്കെ പറയില്ലേ, അതിൻ്റെ ഇല നന്നായി കഴുകി, അതിൽ നല്ല പൊടിയും മണ്ണൊക്കെ ഉണ്ടായിരിക്കും. അതൊക്കെ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി ഈ വെള്ളത്തിലിട്ട് നന്നായിട്ട് തിളപ്പിക്കുക. അപ്പോൾ അതൊരു പച്ച കളറായിട്ട് വരും. ആ വെള്ളമാണ് ഐശുവിന് രാവിലെ മുതൽ വൈകിട്ട് വരെ കൊടുക്കാറുള്ളത്. ഈ തുളസിയിലേക്കും പനിക്കൂർക്കയിലേക്കൊക്കെ ഒരുപാട് ഔഷധ ഗുണങ്ങളുണ്ട്. അതെല്ലാവർക്കും അറിയുന്ന കാര്യമായിരിക്കും. ഈ ഇലകൾ നമ്മളെ കുഞ്ഞുങ്ങളുടെ ഇമ്മ്യൂണിറ്റി പവർ വർദ്ധിപ്പിക്കും. അതുപോലെ ബ്രെയിൻ ഡെവലപ്മെൻറ്റിന് വളരെ നല്ലതാണ്. ദഹന പ്രശ്നങ്ങൾക്ക്, ചെറിയ ചെറിയ പനി, കഫക്കെട്ട്, ജലദോഷം, നീരിറക്കം, ഇതിനൊക്കെ ഏറ്റവും ഉത്തമമാണ്. നമ്മളെ വീട്ടിൽ ചെയ്യാൻ പറ്റിയ ഹോം റെമഡീസാണ് ഇതൊക്കെ. ഈ തുളസിയില കഫ് വൈറസിനെ പ്രതിരോധിക്കാൻ ശേഷിയുള്ള ഒരു ഔഷധ ചെടിയാണ്. അതുപോലെ കുട്ടികൾക്കുണ്ടാകുന്ന ചെറിയ പനി, മൂക്കടപ്പ്, ജലദോഷം, ഇതൊക്കെ തടയാൻ ഒരു പരിധിവരെ നമുക്ക് ഈ ഹോം റെമഡീസൊക്കെ ഉപയോഗിക്കാം. കൂർക്കയുടെ ഇലയുടെ നീരെടുത്ത് കുഞ്ഞുങ്ങൾക്ക് കൊടുത്താൽ ദഹന പ്രശ്നങ്ങളും അതുപോലെ അലർജി, മൂക്കടപ്പ്, ചെറിയ രീതിയിലുള്ള പനി, ഇതെല്ലാം മാറും. 6 മാസം വരെയുള്ള കുഞ്ഞുങ്ങൾക്ക് ഒരു 8 തുളസിയില, 2 പനിക്കൂർക്കയില ഇത് വാട്ടിപ്പിഴിഞ്ഞ് അതിൻ്റെ നീരെടുത്തോ, അല്ലെങ്കിൽ ഏറ്റവും നല്ലത് ഇരുമ്പ് ചട്ടിയിൽ ചൂടാക്കുക. എന്നിട്ട് അത് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചു മറിച്ച് ഇട്ട് കൊടുത്താൽ അത് വാടിക്കിട്ടും. അതിൻ്റെ നീരെടുത്ത് കുഞ്ഞുങ്ങൾക്ക് 3 നേരം കൊടുക്കാം. 1 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്കാണെന്നുണ്ടെങ്കിൽ പനങ്കൽക്കണ്ടം ചേർത്താൽ മതി. 1 വയസ്സിന് മുകളിലുള്ള കുട്ടികൾക്ക് തേനൊഴിച്ചും കൊടുക്കാം. ഈ ന്യൂ ബോൺ ബേബീസിന് എപ്പോഴും ചെറിയ രീതിയിൽ പനി, കഫക്കെട്ട്, മൂക്കടപ്പ് അതൊക്കെ ഉണ്ടാവാറില്ലേ. അപ്പോഴൊക്കെ ആൻറ്റിബയോട്ടിക് അവർക്ക് കൊടുക്കുന്നത് അത്ര വലിയ നല്ലതല്ല. ശരീരത്തിന് അസുഖം ഉണ്ടാക്കുന്ന ബാക്ടീരിയാസ് നശിക്കുന്നതോടൊപ്പം തന്നെ ശരീരത്തിൻ്റെ വളർച്ചയ്ക്കും അതുപോലെ മാനസിക വളർച്ചയ്ക്കൊക്കെ അത്യാവശ്യമുള്ള ബാക്ടീരിയാസും കൂടെ നശിച്ചു പോകും. അതുകൊണ്ട് ഡോക്ടേഴ്സ് അധികം ആൻറ്റിബയോട്ടിക് പ്രിസ്ക്രൈബ് ചെയ്യാറില്ല. ഇനി രോഗം ആൻറ്റിബയോട്ടിക് കൊടുത്തേ മാറൂ എന്നുള്ള ഒരു എമർജൻസി സിറ്റുവേഷനിൽ ആൻറ്റിബയോട്ടിക് കൊടുക്കാതിരിക്കരുത്. അതുപോലെ കുഞ്ഞുങ്ങളെ കുളിപ്പിക്കുന്ന വെള്ളത്തിൽ തുളസിയില, പനിക്കൂർക്കയില ഇത് അങ്ങനെ ഇട്ട് തിളപ്പിച്ചാലും മതി. അതല്ലെങ്കിൽ അതിൻ്റെ നീരൊഴിച്ച് തിളപ്പിച്ച് ആ വെള്ളം കൊണ്ട് കുഞ്ഞുങ്ങളെ കുളിപ്പിച്ചാലും ഒരു പരിധി വരെയൊക്കെ അവരുടെ കുറേ ബുദ്ധിമുട്ടുകൾ മാറിക്കിട്ടും. ഇങ്ങനെ ചെറിയ പനി, ജലദോഷം, മൂക്കടപ്പ് അങ്ങനെയൊക്കെ ഉണ്ടാകുന്ന സമയത്ത് നമ്മൾ ഹോം റെമഡീസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ല മാറ്റം ഉണ്ടാവും. ഇനി നമുക്ക് ഐശുവിൻ്റെ ഫുഡ് ഉണ്ടാക്കാം.
അതിനായി ഞാനിവിടെ ഒരു ചെറിയ കഷ്ണം പഴം, ചെറിയൊരു ക്യാരറ്റ്, ഒരു കഷ്ണം ബീട്രൂട്ട്, ഒന്നോ രണ്ടോ ഈന്തപ്പഴം, ഇതൊക്കെയാണ് എടുക്കുന്നത്. അതിന് 8 മാസത്തിന് ശേഷമുള്ള കുഞ്ഞുങ്ങൾക്കാണ് ഇതുപോലെ നിങ്ങൾ ഉണ്ടാക്കുന്നതെങ്കിൽ അതിൻ്റെ കൂടെ 2 അണ്ടിപ്പരിപ്പ്, 2 ബദാം ഇതൊക്കെ ചേർക്കാം. ഇനി ഇതൊന്ന് നമുക്ക് ആവിയിൽ വേവിച്ചെടുക്കണം. ഞാനിവിടെ ഒരു ഇഡ്ഡലി പാത്രത്തിൽ അടച്ചു വെച്ചാണ് വേവിക്കുന്നത്. പ്രഷർ കുക്കറിലും വേവിക്കാം കേട്ടോ, പ്രഷർ കുക്കറിലും വേവിക്കാം. പക്ഷേ അത് അത്ര വലിയ നല്ലതല്ല. കാരണം എന്താണെന്ന് വെച്ചാൽ പ്രഷർ കുക്കറിൽ വേവിക്കുമ്പോൾ ഹൈ ഹീറ്റിലാണ് അത് വേവുന്നത്. അതുകൊണ്ട് ഇതിൻ്റെ എല്ലാ ന്യൂട്രിയൻസൊക്കെ നഷ്ടപ്പെടാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇങ്ങനെ സ്റ്റീം ചെയ്ത് വേവിക്കുക തന്നെ ആയിരിക്കും നല്ലത്. ക്യാരറ്റും ബീട്രൂട്ടും പഴവും അതുപോലെ ഈന്തപ്പഴമൊക്കെ മിക്സിയുടെ ജാറിലൊന്ന് അരച്ചെടുക്കണം. ഞാൻ അരച്ചെടുക്കുക ചെയ്യുന്നത് ഫോർക്കോ മാഷറോ ഉപയോഗിച്ച് ഉടച്ചൊരു പേസ്റ്റ് രൂപത്തിലാക്കിയാലും മതി. ഇനി ഒരു പാത്രത്തിലേക്ക് നെയ്യൊഴിച്ച് അതിലേക്ക് ഈ മിക്സ് ഒഴിച്ച് നന്നായി ഇളക്കുക. അതിലേക്ക് ഒരു സ്പൂണ് പശുവിൻ പാലോ ഫോർമുല മിൽക്ക് കൊടുക്കുന്ന കുഞ്ഞുങ്ങളാണെന്നുണ്ടെങ്കിൽ ഒരു സ്പൂണ് പൗഡർ എടുത്ത് അതിലേക്ക് ഒരു ലേശം വെള്ളം ഒഴിച്ച് അതൊഴിച്ചാലും മതിയാവും. 1 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് പശുവിൻ പാൽ കൊടുക്കാതിരിക്കുന്നതായിരിക്കും നല്ലത്. കഫക്കെട്ട് വരാനൊക്കെ ചാൻസ് കൂടുതലാണ്. ഞാൻ പാത്രം ഒന്ന് അടച്ചു വെച്ച് 1-2 മിനിറ്റ് വേവിക്കുക. അതിനുശേഷം ഒരു ബൗളിലേക്ക് മാറ്റി അത് തണുത്തതിന് ശേഷം അല്ലെങ്കിൽ ചെറു ചൂടോടുകൂടെ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാൻ പറ്റും. തടിയില്ല തൂക്കില്ല എന്നൊക്കെ പറയുന്ന കുട്ടികൾക്ക് ഇതൊന്ന് കൊടുത്തു നോക്കിക്കേ, നല്ല മാറ്റം ഉണ്ടാവും. അപ്പോൾ ഐശുവിന് കൊടുക്കുന്ന ഈ ഫുഡ് റെസിപ്പി ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, വീഡിയോ ഫുള്ളായിട്ട് കാണുക, മാക്സിമം എല്ലാവരിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. അവരോട് വീഡിയോ ഫുള്ളായിട്ട് കാണാൻ പറയണേ. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അസ്സലാമു അലൈക്കും.